What's up guys, welcome to our channel. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരാഴ്ചയിൽ നിങ്ങൾ എത്ര ദിവസം നിങ്ങൾ ട്രെയിൻ ചെയ്യണം, അത് നിങ്ങളുടെ ഗോളിനനുസരിച്ച് ഡെഫിനറ്റ് ആയിട്ടും ഡിഫറെൻ്റ് ആയിട്ടിരിക്കും. ഇപ്പോൾ ഒരു നിങ്ങൾ മസിൽ ബിൽഡിംഗ് ആണ് നിങ്ങളുടെ ഗോളെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത് ഫാറ്റ് ലോസ് ആണ് നിങ്ങളുടെ ഗോളെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ്, ജസ്റ്റ് നിങ്ങളുടെ ഫിറ്റ്നസ് ഒന്ന് ഫിറ്റ്നസ് ലെവൽ നിങ്ങൾക്ക് ജസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് എന്നുണ്ടെങ്കിൽ, ഈ മൂന്ന് കാര്യങ്ങളെ അപേക്ഷിച്ച് നിങ്ങൾക്ക് എത്ര ദിവസം ട്രെയിൻ ചെയ്യണം എന്നുള്ള കാര്യം വേരി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് മനസ്സിലാക്കാൻ ഒന്ന് ശ്രമിക്കാം. അപ്പോൾ നമുക്കൊന്ന് ഡയറക്റ്റ് നമ്മുടെ വീഡിയോയിലേക്ക് പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വർക്കൗട്ട് ഷെഡ്യൂൾ നമ്മൾ അറേഞ്ച് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഗോളിനനുസരിച്ച് തന്നെയായിരിക്കും നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഫാറ്റ് ലോസിന് വേണ്ടിയിട്ട് എങ്ങനെയായിരിക്കും നിങ്ങളുടെ വർക്കൗട്ട് ഷെഡ്യൂളിലെല്ലാം അറേഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളതായിരിക്കും നമ്മൾ ആദ്യം തന്നെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫാറ്റ് ലോസ് ആണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒരു 5 ദിവസം അല്ലെങ്കിൽ ഒരു 6 ദിവസം ഒക്കെ നമുക്ക് വർക്കൗട്ട് ചെയ്യണമെന്നാണ് ഒരാഴ്ചയിൽ. അപ്പോൾ നമ്മൾ എന്തിനാണ് മാക്സിമം ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു ദിവസം റെസ്റ്റ് എടുക്കുന്നുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ എന്തിനാണ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും നമ്മൾ ഫാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യമില്ലാത്ത എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാറ്റായിട്ടായിരിക്കും സ്റ്റോർ ചെയ്യുന്നത്. എനർജി എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഗ്ലൂക്കോസിൻ്റെ അതെന്നാണ്. അപ്പോൾ ഗ്ലൂക്കോസ് നമ്മൾ മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞ് ബാക്കി വരുന്ന ഗ്ലൂക്കോസ് ഫാറ്റായിട്ടായിരിക്കും നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നത്. ട്രൈഗ്ലിസറൈഡ് ഫോമിലായിരിക്കും നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡിനെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാക്സിമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയണമെങ്കിൽ നമ്മൾ മാക്സിമം വർക്കൗട്ട് തന്നെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം ഇൻടേക്ക് ചെയ്യുന്ന കലോറി കുറച്ചും വെക്കണം. എന്നാൽ മാത്രമേ സ്റ്റോർഡ് ആയിട്ടുള്ള ഫാറ്റ് കുറഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി സ്റ്റോർ ആയിട്ടിരിക്കുന്ന ഫാറ്റ് കുറയത്തുള്ളൂ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇൻടേക്ക് ചെയ്യുന്ന കലോറിയുടെ എമൗണ്ട് കുറയ്ക്കുക, അതുപോലെ തന്നെ മാക്സിമം വർക്കൗട്ട് ചെയ്ത് പുറത്തോട്ട് കളയാൻ പറ്റുന്ന മാക്സിമം കലോറി കളയാനും ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് മസിൽ ബിൽഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് 5 ദിവസം to 6 ദിവസം വരെ നിങ്ങൾക്ക് ഒരാഴ്ച വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എത്ര മണിക്കൂർ നമുക്ക് വർക്കൗട്ട് ചെയ്യാമെന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂർ വരെയൊക്കെ ചെയ്താൽ മതിയാവും. പക്ഷേ നമുക്ക് എക്സ്ട്രീം ലെവലിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്കൊരു 2 ഹവർ വരെ നമുക്ക് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ഒരാഴ്ചയിലൊരു 5 to 6 പ്രാവശ്യം വർക്കൗട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ദിവസം ഒരു 1 to 2 ഹവർ വരെ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത് നമുക്ക് ഇനി നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഓവർ വെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആളുകളെ കുറിച്ചാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്. ഇനി അണ്ടർ വെയിറ്റ് ആയിട്ടുള്ള ഇപ്പോൾ നിങ്ങളുടെ കുറേ 2 skinny ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും മെലിഞ്ഞിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും 6 ദിവസം ഒന്നും വർക്കൗട്ട് ചെയ്യണം നിങ്ങൾ പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിങ്ങനെ വെയിറ്റ് നിങ്ങളുടെ വെയിറ്റ് കുറയാനുള്ള അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് എന്ന് പറയുന്നത് കുറവായിരിക്കും, ഇല്ലെങ്കിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മെറ്റബോളിസം, അതായത് നിങ്ങൾ ബേൺ ചെയ്ത് കളയുന്നത് നിങ്ങളുടെ ബോഡിയിൽ കൂടുതൽ മെറ്റബോളിസം നടക്കുന്നുണ്ട്. കുറേ കഴിച്ചു കഴിഞ്ഞാലും അത് മാക്സിമം ബേൺ ആയി പോകുന്നുണ്ട്. നിങ്ങളുടെ ബോഡിയിൽ ഹൈ മെറ്റബോളിക് ആക്ടിവിറ്റി നടക്കുന്ന ഒരാളാണ് നിങ്ങൾ. അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വണ്ണം കുറഞ്ഞ് നിങ്ങൾ ഇച്ചിരി അത്യാവശ്യം മെലിഞ്ഞിരിക്കുന്ന ഒരാളായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ പുറമേ നിങ്ങൾ എക്സ്ട്രാ ഈ ട്രെയിനിങ്ങും കൂടെ 5 to 6 days 2 hours വെച്ച് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കൺസ്യൂം ചെയ്യുന്ന ആ കലോറിയേക്കാൾ കൂടുതൽ കലോറീസ് നിങ്ങൾ ബേൺ ചെയ്ത് കളയും. അപ്പോൾ നിങ്ങളുടെ നമ്മൾ ഇപ്പോൾ നിലവിലുള്ള രീതിയിൽ നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ ആവശ്യമുള്ള കലോറീനെയാണ് നമ്മൾ മെയിൻ്റനൻസ് കലോറി എന്ന് പറയുന്നത്. ഈ മെയിൻ്റനൻസ് കലോറീനേക്കാൾ കൂടുതൽ കലോറി നമ്മൾ കഴിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ നമ്മുടെ ബോഡിക്ക് അത് എന്തെങ്കിലും ഒരു ഗെയിൻ, അതായത് നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ മെയിൻ്റനൻസ് കലോറീനേക്കാൾ കുറവ് ഫുഡ് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ നിന്ന് കട്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബോഡി അതനുസരിച്ച് വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഓൾറെഡി മെലിഞ്ഞിരിക്കുന്ന ഒരാളാണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി മസിൽ ബിൽഡിംഗ് ആണ് നിങ്ങളുടെ ഗോളെങ്കിൽ, നിങ്ങൾ 6 days 2 hours വെച്ച് ട്രെയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അതനുസരിച്ച് ഫുഡും കൂടെ കഴിക്കുന്നില്ലെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് പിന്നെയും മെലിയാനുള്ള സാധ്യത കൂടുതലായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് അണ്ടർ വെയിറ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത് 4 to 5 days വരെ നിങ്ങൾക്ക് ട്രെയിൻ ചെയ്താൽ മതിയായിരിക്കും. അതായത് ഏകദേശം നിങ്ങൾ കഴിക്കുന്ന ഫുഡിൻ്റെ എമൗണ്ട് നിങ്ങൾ കൂട്ടുക, എന്നിട്ട് നിങ്ങൾ ട്രെയിനിങ്ങിൻ്റെ എമൗണ്ട് നിങ്ങൾ 1 day കുറച്ചു. അതായത് മറ്റേ മസിൽ ഫാറ്റ് ലോസിൻ്റെ സമയത്ത് നമ്മൾ 6 days ട്രെയിൻ ചെയ്തെങ്കിൽ, ഈ മസിൽ ബിൽഡിങ്ങിൽ ഇല്ലെങ്കിൽ നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണെങ്കിൽ നിങ്ങളൊരു 4 to 5 days ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് 4 days നിങ്ങൾ ട്രെയിൻ ചെയ്യുക, ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ട്രെയിൻ ചെയ്യാതിരിക്കുന്ന ദിവസങ്ങളിലും നിങ്ങൾ മാക്സിമം ഫുഡ് കഴിക്കുക. ഇങ്ങനെ എന്നുവെച്ചാൽ നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഫുഡിൻ്റെ അളവ് കുറയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ നോർമലായിട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. അത്യാവശ്യം നിങ്ങൾ ഫിറ്റ് ആയിട്ടുള്ള ഒരാളാണ്, മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതിയെങ്കിൽ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത് 3 to 5 മിനിമം 3 ദിവസമെങ്കിലും ട്രെയിൻ ചെയ്യുക, 5 days വരെ ട്രെയിൻ ചെയ്യുക. 3 to 5 days നിങ്ങൾ ട്രെയിൻ ചെയ്യുക, 1 ദിവസം 2 body parts വെച്ച് ട്രെയിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആവശ്യത്തിനുള്ള ഈ ട്രെയിൻ ചെയ്യാത്ത ദിവസങ്ങളിലും മാക്സിമം ഫുഡ് ഇൻടേക്ക് നിങ്ങൾ മാക്സിമം കൂട്ടുക. ഒരു 5 meals 6 meals വെച്ച് നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കുക. അപ്പം നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണെങ്കിൽ ഒരു 4 to 5 days, നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണെങ്കിൽ ഒരു 3 to 5 days ആയിരിക്കണം നിങ്ങൾ ട്രെയിൻ ചെയ്യേണ്ടത്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഒരു കാറ്റഗറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബിസി ആയിട്ടുള്ള ഒരു കാറ്റഗറിനെ പറ്റിയാണല്ലോ പറയാൻ പറ്റുന്നത്. അതായത് ഓഫീസിൽ എന്നും ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഗുലർലി ഡിഫറൻറ്റ് ഷിഫ്റ്റ് ആയിട്ടാണ് വരുന്നത്, രാവിലെ ഷിഫ്റ്റ് വരുന്ന പോലെ രാത്രി ഷിഫ്റ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ദിവസവും നമുക്ക് രാവിലെ തന്നെ അല്ലെങ്കിൽ വൈകിട്ട് തന്നെ ആയിട്ട് നമുക്ക് ചിലപ്പോൾ വർക്കൗട്ട് ക്രമീകരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മാക്സിമം നിങ്ങൾ ഒരു 3 ദിവസം അല്ലെങ്കിൽ മിനിമം നിങ്ങൾ ഒരു 3 ദിവസമെങ്കിലും നിങ്ങൾ ഒരാഴ്ചയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം, 3 ദിവസമെങ്കിലും വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പം അങ്ങനെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരാഴ്ചയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഫ്രീ ടൈം ഒക്കെ കിട്ടുമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, കൂടുതൽ കുറച്ച് വർക്ക് ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് അതായത് വർക്ക് കുറഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ലീവിനുള്ള ഇതൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ അങ്ങനെ എക്സ്ട്രാ ടൈം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ആ എക്സ്ട്രാ ടൈം നമ്മൾ ഒരു എക്സ്ട്രാ മസിലിന് വർക്കൗട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഉദാഹരണത്തിന് നിങ്ങൾക്ക് 7 ദിവസം നിങ്ങൾക്ക് ജോബ് ഉള്ളതിൽ നിങ്ങൾക്ക് 1 ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഫ്രീ ടൈം തന്നെന്ന് വെച്ചോ, അപ്പോൾ അങ്ങനെ ആ ഒരു നമുക്ക് ആ ഒരു ദിവസം തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു എക്സ്ട്രാ മസിലിന് വേണം നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തരുന്ന കിട്ടുന്ന 3 ദിവസം അല്ലെങ്കിൽ നിങ്ങൾ ഈ എടുക്കുന്ന ഏതെങ്കിലും 3 ദിവസം നിങ്ങൾ ഒരാഴ്ചയിൽ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ 3 ദിവസത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും 1 ദിവസം നിങ്ങൾക്ക് ഫുൾ ബോഡി സ്പ്ലിറ്റ് വർക്കൗട്ട് ചെയ്യാമെന്ന് വെച്ചാൽ ഫുൾ ബോഡിയുടെ എല്ലാ മസിൽസിനും വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യാമെന്ന്. കാരണം നമുക്ക് ഒരുപാട് ദിവസം കിട്ടുന്നുണ്ട്, നമുക്ക് 7 ദിവസത്തിനകത്ത് നമ്മൾ 3 ദിവസം വർക്കൗട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ദിവസം എല്ലാം നമുക്ക് എന്താ പറയേണ്ടത്, റിക്കവറിക്കുള്ള ടൈം കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ബോഡിക്ക് ഫുൾ വർക്കൗട്ട് ചെയ്താലും 1 ദിവസം എടുത്തിട്ട് ബോഡിക്ക് ഫുൾ സ്പ്ലിറ്റ് വർക്കൗട്ട് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിമം നിങ്ങൾ 3 ദിവസമെങ്കിലും വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് മാത്രമല്ല, കൂടുതൽ എക്സ്ട്രാ ടൈം കിട്ടുവാണെങ്കിൽ ഒരു എക്സ്ട്രാ മസിലിന് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും 1 ദിവസം എടുത്തിട്ട് നിങ്ങൾക്ക് ഫുൾ ബോഡി സ്പ്ലിറ്റ് വർക്കൗട്ടും ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായിരുന്നു നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ മസിൽ ലോസ് അല്ലെങ്കിൽ മസിൽ ലോസ് അല്ല, അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ഫാറ്റ് ലോസ് ആണ് നിങ്ങൾ ഗോളെങ്കിൽ നിങ്ങൾക്ക് 5 to 6 days വർക്കൗട്ട് ചെയ്യാം. ഡെയിലി 1 hour ഇല്ലെങ്കിൽ 1.5 to 2 hours വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്ക് നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 3 to 5 days വർക്കൗട്ട് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പക്കായിട്ട് നിങ്ങൾക്ക് അണ്ടർവെയ്റ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളൊരു 4 to 5 days വർക്കൗട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും 3 ദിവസമെങ്കിലും ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 3 ദിവസത്തിൽ കൂടുതൽ വർക്കൗട്ട് ചെയ്യാണ്ടിരിക്കരുത്, അതിനർത്ഥം 3 ദിവസം ആഴ്ചയിലെങ്കിൽ വർക്കൗട്ട് ചെയ്യണം എന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ടിൻ്റെ കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് ജിമ്മിലുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ നമ്മുടെ ചാനലിലൂടെ തന്നെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ജിമ്മുകളൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ജിമ്മി പോസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ജിമ്മി പോസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇനി ജിമ്മിലുള്ള വർക്കൗട്ടുകളെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. അപ്പോൾ മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെയും ബൈ.